എല്ലാവർക്കും നമസ്കാരം. തൃശൂർ അതിരൂപത ഫാമിലി അപ്പസ്റ്റോലേറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബങ്ങൾക്കായുള്ള വിശ്വാസ പരിശീലനത്തിന്റെ ഭാഗമായി നടത്തുന്ന ഫാമിലി കാറ്റ് എന്ന പ്രോഗ്രാമിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മോട് കൂടെയുള്ള തൃശൂർ അതിരൂപത സഹായമെത്രാൻ ടോണി നീലങ്കാവിൽ പിതാവിനെയും പിതാവിനോട് സംശയങ്ങൾ ചോദിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന പനമുക്ക് ഇടവകക്കാരായ ജുവൽ പോൾ ദമ്പതികളെയും ഏറ്റവും ഹൃദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിതാവ്, നമ്മുടെ കുടുംബങ്ങളിൽ വചനം വായിക്കുക എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ കുടുംബങ്ങളിൽ വചനാധിഷ്ഠിതമായ ഒരു ജീവിതം എങ്ങനെ നയിക്കാം, എന്താണ് അതിനെക്കുറിച്ച് പിതാവിന് പറയാനുള്ളത്? കുടുംബങ്ങളിൽ വചനാധിഷ്ഠിതമായിട്ട് ജീവിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ബൈബിളിന് കൊടുക്കുന്ന പ്രാധാന്യമാണ്. വിശുദ്ധ ഗ്രന്ഥം നമ്മളുടെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് ഏറ്റവും ആദരവോടുകൂടെ പ്രതിഷ്ഠിക്കുകയും ആ ബഹുമാനം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ റേഷൻ കാർഡ് വയ്ക്കാനും പൈസ ഒളിപ്പിച്ച് വയ്ക്കാനുമുള്ള സ്ഥലമല്ല ബൈബിള്. രണ്ടാമത്തെ കാര്യം, മാതാപിതാക്കൾ ഈ വചന വായനയ്ക്ക് നൽകുന്ന പ്രാധാന്യമാണ്. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ എൻ്റെ അപ്പച്ചനെ കണ്ടിരിക്കുന്നത് ഉറക്കം തെളിഞ്ഞ് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് കട്ടിലിൽ ഇരുന്നു കൊണ്ട് ബൈബിളിൽ ഒരു ഭാഗം വായിച്ച് നിശബ്ദനായിട്ടിരിക്കുന്ന അപ്പച്ചനാണ്. അപ്പച്ചനൊരു ചെറിയ ഇംഗ്ലീഷ് ബൈബിളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും, മക്കൾ എല്ലാവരും തന്നെ ആദ്യ കുർബാന സ്വീകരണം കഴിയുമ്പോൾ അപ്പച്ചൻ ഞങ്ങൾക്ക് തരുന്ന സമ്മാനം അതേപോലെ തന്നെയുള്ള ഒരു കൊച്ച് ബൈബിളാണ്. പിന്നെ കൂടുതലൊന്നും അപ്പച്ചൻ പറയേണ്ട കാര്യമില്ല. ഈ ബൈബിൾ ഓർമ്മപ്പെടുത്തുന്നത് ഇതേ നിറത്തിലുള്ള ഇതേ വലിപ്പത്തിലുള്ള ബൈബിൾ എന്നും വായിച്ച് എഴുന്നേൽക്കുന്ന അപ്പച്ചനെയാണ്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ മക്കൾക്ക് നൽകാവുന്ന ഒരു മാതൃക. രണ്ടാമത്തെ കാര്യം, വചനം പഠിക്കാനായിട്ട് നമ്മൾ തയ്യാറാകുക, മക്കളെ പഠിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. എൻ്റെ അനുഭവം, അപ്പച്ചൻ ഇങ്ങനെ പ്രസംഗങ്ങളും ഒക്കെ ഒരുങ്ങുന്ന ഒരാളായിരുന്നുകൊണ്ട് ബൈബിൾ വെച്ച് അപ്പച്ചൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച്, ഞാൻ 4-ലും 5-ലും ഒക്കെ പഠിക്കുന്ന സമയം മുതൽ എന്നെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് പറയും, ആ സക്കേവൂസിൻ്റെ സംഭവം എവിടെയാണ്, നീ ഒന്ന് എടുത്തു തന്നേ. അപ്പം ഞാനത് തപ്പി കണ്ടുപിടിക്കും. വളരെ പെട്ടെന്ന് എനിക്കത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കും തന്നെ ഒരു വലിയ സന്തോഷമാണ്. അങ്ങനെ ചെറുപ്പം മുതൽ തന്നെ ബൈബിളിലെ പേജുകൾ മറിക്കാനും അതിലെ വചനം കണ്ടെത്താനും ഒക്കെയുള്ളൊരു പരിശീലനം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, വചനാധിഷ്ഠിതമായിട്ട് ജീവിക്കാൻ അവരെ പരിശീലിപ്പിക്കുക. ഇവിടെയും എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്. ഒരു പ്രാവശ്യം അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുമെന്ന് പേടിച്ചിട്ട് ഞാനൊരു കൊച്ചു നുണ പറഞ്ഞു. നുണ അപ്പച്ചന് മനസ്സിലായില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അന്ന് ഒന്നും പറഞ്ഞില്ല. എനിക്ക് സമാധാനമായി, അറിഞ്ഞില്ലല്ലോ. പക്ഷെ അന്ന് വൈകുന്നേരം കുടുംബ പ്രാർത്ഥനയ്ക്ക് അപ്പച്ചൻ പറഞ്ഞ ആ നടപടി പുസ്തകത്തിലെ അനനിയാസിൻ്റെയും സഫീറായുടെയും ആ സംഭവം ഒന്ന് എടുത്ത് വായിക്കാൻ പറഞ്ഞു. ആ സംഭവം വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു. എന്തുകൊണ്ടാണത് വായിക്കാൻ പറഞ്ഞത്? നുണ പറയുമ്പോഴുണ്ട് അതിൻ്റെ പരിണിത ഫലം എന്താണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന വചനഭാഗമാണത് എന്ന് നമുക്കറിയാം. അപ്പോൾ വചനം ബഹുമാനിക്കുക, വചനം നമ്മൾ തന്നെ വായിച്ച് നല്ല മാതൃക നൽകുക, വചനം പഠിക്കുന്നവരാകുക, വചനം ജീവിതവുമായി ബന്ധപ്പെടുത്തുവാൻ മക്കളെ പരിശീലിപ്പിക്കുക. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ.